ഉമ്മ വിളമ്പിത്തരുന്ന ചോറ് ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും കത്തിയാളുന്ന കണ്ണുരുട്ടി നാക്ക് കടിച്ച് വാരിയിൽ തിരുകി വെച്ചിട്ടുള്ള വടിയൂരിയെടുത്തുകൊണ്ട് ബാപ്പ എൻ്റെ നേർക്ക് പായുന്നത്. പിന്നെ കണ്ണും മൂക്കും നോക്കാതെ അളി തന്നെ. വിലക്കുന്ന ഉമ്മയെ തള്ളിമാറ്റിക്കൊണ്ട് വീണ്ടും പൊതിരെ തല്ലും. ഭക്ഷണം കഴിച്ചിട്ട് വെറ്റമുറുക്കിയെങ്കിലേ ബാപ്പയുടെ കോപം തണുക്കുകയുള്ളൂ. ബാപ്പ വെറ്റമുറുക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഉമ്മ വീണ്ടും ചോറ് വിളമ്പിത്തരും. തിന്നു മോനെ, നീ ഓതി മൊയിലാരാവാനല്ലേ ബാപ്പ തല്ലിയത്. തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ട് കിടക്കുന്ന എനിക്ക് എങ്ങനെ ഉറക്കം വരും? മൂന്നാം യാമത്തിൽ കണ്ണടഞ്ഞു വരുമ്പോഴായിരിക്കും എണീക്കടാ എന്ന് ശുഭഹിനിസ്കരിച്ചിട്ട് വരുന്ന ബാപ്പയുടെ ഗർജനം കേട്ട് ഉറക്കത്തിൽ നിന്ന് എട്ടി എഴുന്നേൽക്കുന്നത്. മുസ്തഫ് എടുക്കടാ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ബാപ്പയുടെ ആജ്ഞ. വായും മുഖവും കഴുകിയിട്ട് ബാപ്പയുടെ പുറകെ നടക്കും ഓത്തുപള്ളിയിലേക്ക്. മൂന്ന് വിരലുകൾക്കിടയിൽ വടി ഇറുക്കിക്കൊണ്ട് ലബ്ബ സന്തോഷപൂർവ്വം സലാം ചൊല്ലി ബാപ്പയെ സ്വീകരിക്കും. ആകാശത്തേക്ക് എലിബാണം വെടിവിട്ടപ്പോൾ രണ്ട് വിരലുകൾ അറ്റുപോയതാണ്. ഇവനെ അടിക്കണ്ട, പനിയായിരുന്നു, ഇനി മുടക്കം കൂടാതെ വരും. ബാപ്പ ലബ്ബയോട് അപേക്ഷിക്കും. പനി അല്ലായിരുന്നുവെന്ന് ലബ്ബയ്ക്കറിയാം. പോയിരിക്കൂ, സ്നേഹപൂർവ്വമായിരിക്കും പറയുന്നത്. പനിയായിരുന്നുവെന്ന് ബാപ്പ പറഞ്ഞ കള്ളം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ബാപ്പയോട് സ്നേഹം തോന്നി. നല്ല ബാപ്പ. ബാപ്പയുടെ തലമറിഞ്ഞതും ലബ്ബയുടെ സ്വഭാവം മാറും. ഉറക്കെ ഒരു വിളി കേൾക്കാം. എടാ ഹമുക്കേ, വിളിക്കുന്നത് എന്നെയാണെന്നറിയാം. ലബ്ബയുടെ മുമ്പിൽ ഭയന്ന് വിറച്ചു നിൽക്കും. പിന്നെ കറിവേപ്പില വടി ഒടിഞ്ഞ് കുറ്റിയാവുന്നത് വരെ അടിയുടെ ആഘോഷം തന്നെയായിരിക്കും. കിടന്ന് പിടക്കുന്ന ഞാൻ ഓത്തുപള്ളി പിരിയും വരെ അടിയുടെ പാടുകൾ നോക്കി കരയും. മലർത്തി പിടിച്ച ഖുർആൻ താളുകൾ കണ്ണീരിൽ നനയും. അന്നേരം തോന്നും, ഓതാൻ വരുന്നത് കൊണ്ടാണോ ഈ ക്രൂര ശിക്ഷ എന്ന്. വല്ല വിധേനയും ഒരുമാതിരി തല്ലിപ്പഴുപ്പിച്ചതുപോലെ അക്ഷരശുദ്ധി മായാതെ ഓതിയെന്ന് പറയാം. ഒരു ഖത്തം ഓതി തീർന്നുവെന്ന് അറിഞ്ഞ സന്തോഷത്തിൽ ഞാനൊരു മൗലവിയായി കാണാനുള്ള ആഗ്രഹത്തിൽ കുഞ്ഞാമങ്ങി മുസ്ലിയാരുടെ ദർസിൽ കൊണ്ടാക്കി. നേശപ്പുറത്ത് കണ്ടത് പള്ളിക്കാട്ടിലുള്ള കറിവേപ്പിലവടിയല്ലായിരുന്നു, മുള്ളു ചെത്തിയെടുത്ത കരിമ്പന പട്ടയായിരുന്നു. റഹ്മാനെ, കണ്ടപ്പോൾ തന്നെ മനസ്സിൽ തീയാളി. ഈ വടി കൊണ്ടുള്ള അടിയാണോ ഇനി ഞാൻ മൗലവി ബിരുദം വാങ്ങുന്നത് വരെ കൊള്ളാനുള്ളത്? അടിമുടി വിറകൊണ്ട് കണ്ണ് കാണാതെയായി. മുസ്ലിയാർ വടക്കൻ മലബാറിലുള്ള ഒരു പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തെ നാട്ടിൽ എല്ലാവർക്കും ബഹുമാനമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ പലരും മൗലവികളായി. എന്നെയും അങ്ങനെ ഒരു മൗലവിയാക്കണം എന്നതായിരുന്നു ബാപ്പയുടെ ആഗ്രഹം. അദ്ദേഹത്തിൻ്റെ അടിയെപ്പറ്റി മറ്റു കുട്ടികൾ പറഞ്ഞു കേട്ടപ്പോൾ ആകെ നടുങ്ങിപ്പോയി. ആ നടുക്കത്തിൻ്റെ പ്രേരണ കൊണ്ട് അവിടെ നിന്നൊരു പലായനമായിരുന്നു അംഷി ഹൈസ്കൂളിലേക്ക്, ബാപ്പയുടെ അറിവ് കൂടാതെ. അന്ന് സ്കൂളിൽ ചേരാൻ രക്ഷിതാക്കളുടെ കയ്യൊപ്പ് വളരെ നിർബന്ധമായിരുന്നു.